നമസ്കാരം, എല്ലാവർക്കും സോനസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. ഒരു മാമ്പഴം വെച്ചിട്ട് 2 തരത്തിലുള്ള ഈവനിങ് സ്നാക്കാണ് ഇവിടെ തയ്യാർ ചെയ്യുന്നത്. വളരെ സിമ്പിൾ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടിട്ട് വരാം. ഞാനിവിടെ പഴുത്ത ഒരു മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഒരുവിധം വലിയ മാമ്പഴമാണിത്. നല്ല മധുരമുണ്ട്. നമുക്കിതിന്റെ ഒരു ഭാഗം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് നീളത്തിൽ മുറിച്ചെടുക്കാം. ഇനി ബാക്കി ഭാഗം നമുക്ക് പൾപ്പ് മാത്രം വെള്ളം ചേർക്കാതെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി മറ്റൊരു ബൗൾ എടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1/2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു പിഞ്ച് ബേക്കിംഗ് പൗഡറും ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർത്തതാണ്, നിർബന്ധമില്ല. പിന്നെ മധുരത്തിന് ആവശ്യമായ മധുരം ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമ്മുടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഫ്രൈങ് പാൻ എടുക്കാം. അതിലേക്ക് ഓയിൽ ഒഴിക്കാം. ഓയിൽ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓരോ മാമ്പഴം നീളത്തിലരിഞ്ഞു വെച്ചിരിക്കുന്ന മാമ്പഴം ഈ ബാറ്ററിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ മാമ്പഴം നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. നമ്മുടെ ആദ്യത്തെ സ്നാക്ക് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാലൻസ് വന്ന ഈ ബാറ്ററിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന മാമ്പഴം ഇട്ട് കൊടുക്കാം. നമ്മൾ മുറിച്ച ആ മാമ്പഴത്തിന്റെ ബാക്കി ഭാഗമാണിത്. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഇത് മിക്സിയിൽ അടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മാവുമായിട്ട് ഇത് നന്നായിട്ട് യോജിപ്പിക്കാം. ഇനി ചൂടായ ഈ ഓയിലിലേക്ക് നമുക്കിത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഓരോന്നായി തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സ്നാക്കും ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. ഇതൊരു വെറൈറ്റി ടേസ്റ്റ് ആണ്. വളരെ സിമ്പിൾ ആണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പ്ലീസ് ലൈക്ക്, ഷെയർ, കമന്റ് മൈ വീഡിയോസ് ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ. താങ്ക് യു.